അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ മോൺസ്റ്റർ ഫിഷ് ടാങ്കിൻ്റെ വീഡിയോ നമ്മുടെ മെയിൻ ചാനലിൽ വരും. ലാവണ്ടർ ഡംബുവിൻ്റെ മെയില്, അതിൻ്റെ ഹലോ ഫ്രണ്ട്സ്, ഞാൻ യദു ബ്രോ. നമ്മുടെ പുതിയ ചാനലിലോട്ടും പുതിയ വീഡിയോയിലോട്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ എന്തിനാണ് ഈ സെക്കൻഡ് ചാനൽ തുടങ്ങിയത് എന്നുള്ള കാര്യം പറയാം. നമ്മുടെ യൂട്യൂബ് അമേരിക്കയിലുള്ളതാണ്, അതേപോലെ തന്നെ ബീറ്റാവിഷ് അമേരിക്കയിലെ ബാൻഡുമാണ്. അപ്പോൾ ഇന്ത്യയിൽ വെച്ചിട്ടായാലും നമ്മൾ ബീറ്റാവിഷിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയിലിരിക്കുന്ന യൂട്യൂബുകാർ കണ്ടുപിടിച്ചിട്ട് ബാൻ തരാനും സ്ട്രൈക്ക് തരാനും വാർണിംഗ് തരാനൊക്കെ നോക്കും. നമ്മൾ മുന്നേ കുറേ ബീറ്റകളുടെ വീഡിയോസ് ഇങ്ങനെയുള്ളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വട്ടം പോലും നമുക്ക് സ്ട്രൈക്കോ വാർണിംഗോ ബാനോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ നമുക്ക് അതിന് സ്ട്രൈക്കും വാർണിംഗും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെയും ബീറ്റകളുടെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യാച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പണിയിട്ടുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സെക്കൻഡ് ചാനൽ തുടങ്ങിയത്. ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് മെസ്സേജ് ആയിട്ടും വീഡിയോയിന് കമൻറ്റുകളായിട്ടും വന്നത് ബീറ്റയുടെ ബ്രീഡിങ് ചെയ്യും, ബീറ്റയുടെ കെയറിങ് ചെയ്യുന്ന ഒക്കെ വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സെക്കൻഡ് ചാനലിലോട്ട് അത് മാറ്റിയത്. നമ്മൾ ഫസ്റ്റ് ചാനലിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയിട്ടുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ സെക്കൻഡ് അത് അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ചാനലൊന്ന് വന്ന് നോക്കിയാൽ മതി. ബീറ്റകളെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ നമ്മുടെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ബീറ്റകളെ കുറിച്ച് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടില്ല, വേറൊരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കാട്ടിത്തരാം. ദേവൻ്റെ ഈ കാണുന്നത് നമ്മുടെ അരാപ്പേമിക്ക് അലിഗേറ്റർകാരനൊക്കെ വേണ്ടി പണിതിട്ടുള്ള ഒരു മോൺസ്റ്റർ ഫിഷ് ടാങ്കാണ്. ഇത് ഇവിടെ മൂടി വെച്ചിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ പണിതിട്ടിട്ടുള്ളൂ. ഇതും മഴയും വെള്ളവും കാര്യങ്ങളും നനയേണ്ട പാടില്ല. ഇപ്പോൾ അതെ മഴ നൈസായിട്ട് പൊടിയുന്നുണ്ട്. അപ്പോൾ ഇതും മേലേക്ക് മഴയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സിമെൻറ്റും കാര്യങ്ങളൊക്കെ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നല്ല വലുപ്പമുള്ള ഒരു ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഈ ടാങ്കൊക്കെ നമ്മൾ നിർമ്മിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മെയിൻ ചാനലിലേക്ക് പോയാൽ മതി. അവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഈ ആഴ്ച തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അരാപ്പിയും അലിഗേറ്റർകാരും കാര്യങ്ങളൊക്കെ എനിക്ക് എടുക്കുന്നുണ്ട്. അവരുടെ കാര്യം നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സാഡാണ്. കാരണം ഈ ചെറിയ ഫ്രിഡ്ജ് ബോക്സിൽ ഇട്ട് കൊടുക്കുന്ന ഫുഡ് പോലും അവർക്ക് മര്യാദയ്ക്ക് കഴിക്കാണ്ട് പറ്റുന്നില്ല. അവരവസ്ഥയിലാണ് അവർക്ക് എടുക്കുന്നത്. അലിഗേറ്റർകാരായാലും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ തന്നെയാണ് കേട്ടത്. കാട്ടിത്തരാം കാണാണ്ട് പറ്റില്ല. നമ്മൾ എക്സ്ട്രാ സേഫ്റ്റി ആയിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ പുലിവാഹ ഡെഡായി പോയിട്ടുണ്ട്. എങ്ങനെ പറയുക, നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പുലിവാഹ ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ടില്ല, മുകളിൽ നെറ്റ്, അതിൻ്റെ അടിയിലൊരു വേറെ നെറ്റ്, അങ്ങനെയാണ് സേഫാക്കി വെച്ചിട്ടുള്ളത്. ഒരിക്കലും ചാടി പോകാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നമ്മൾ അരോണക്കൂട്ടനിലേക്ക് എടുക്കുന്നുണ്ട്. നമ്മൾ അണ്ടവഴിക്ക് അതിൻ്റെ ഇടയ്ക്ക് കയറി പോയിട്ടുണ്ട്, ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അവനെ ഗ്ലാസ് ടാങ്കിലോട്ടൊക്കെ നമുക്ക് മാറ്റണം. ആ വീഡിയോ ഒക്കെ നമ്മുടെ മെയിൻ ചാനലിൽ ഉടനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ മോൺസ്റ്റർ ഫിഷ് ടാങ്കിൻ്റെ വീഡിയോ നമ്മുടെ മെയിൻ ചാനലിൽ വരും. ഇന്ന് നമുക്ക് നമ്മുടെ ബെറ്റകളൊന്ന് പോയി നോക്കാം കേട്ടോ. നമ്മുടെ ബെറ്റകളെ നമ്മൾ അന്നൊരു ഷോർട്ട് വീഡിയോയിൽ കാട്ടിയിട്ട് പിന്നെ കാട്ടിയിട്ടില്ല. നമ്മുടെ പൂച്ചവട്ടിയുടെ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ പാവം, അവിടെ ഇരുന്ന് കളിക്കട്ടെ. അവൻ്റെ വീഡിയോയൊക്കെ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളെ. നമ്മുടെ റൂമിൽ കയറിയിട്ടുണ്ട്, കണ്ടില്ലേ നമ്മുടെ ബീറ്റ വിഷയിലിരിക്കണത്. കറണ്ട് പോയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ലേറ്റ് ഇല്ല. കണ്ടില്ലേ ഇതിലൊക്കെ നമ്മുടെ ബീറ്റ വിഷകളാണ്. ഇത് കണ്ടില്ലേ തായ് ഫ്ലാഗിൻ്റെ ഫീമെയിൽ, തായ് ഫ്ലാഗിൻ്റെ മെയിൽ ഒക്കെ ബബിൾ ഇട്ടിരിക്കുന്നുണ്ടല്ലോ, ഒക്കെ ബ്രീഡിങ്ങിന് സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ വൈറ്റിൻ്റെ മെയിൽ ഉണ്ടല്ലേ, ഒക്കെ ബബിൾ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ഫുൾ വൈറ്റിൻ്റെ ഫീമെയിൽ അവിടുത്തെ ഫീമെയിൽ, അതുപോലെ തന്നെ ലാവണ്ടർ ഡംബോൻ്റെ മെയിൽ, അതിൻ്റെ ഫീമെയിൽ എല്ലാം ബ്രീഡിങ്ങിന് തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇവരുടെ കണ്ടീഷൻ ചെയ്തിട്ടുള്ളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊസ്കിറ്റോ ലാർവ വെച്ചിട്ടാണ്, അതായത് നമ്മുടെ കൊതുകിൻ്റെ കൂത്താടി വെച്ചിട്ടാണ് ഇവൻ്റെ കണ്ടീഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതേ കണ്ടില്ലേ ലാർവയുടെ PL500 എന്ന് പറഞ്ഞ ഫുഡ്, കറണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറണ്ട് അവിടെ ബിൾബോർഡ്. ഇപ്പോൾ ലാർവയുടെ PL500 എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡും കൂടി ഇട്ടിട്ടാണ് അവരെ കണ്ടീഷൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന മൂന്ന് പേരെ നമ്മൾ ബ്രീഡ് ചെയ്യാനായിട്ട് ഇടുന്നുണ്ട്. പിന്നെ ബീറ്റകളുടെ ഒരു പ്രോബ്ലം അറിയാമല്ലോ, എങ്ങനെ കണ്ടീഷൻ ചെയ്തൊന്നും മറ്റും കാര്യമില്ല. അവർക്കും കൂടി ഒരു ഇൻട്രസ്റ്റ് വേണം ബ്രീഡ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ബ്രീഡിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസം കൂടി ഇവരെ കണ്ടീഷൻ ചെയ്തിട്ട് നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ടാങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ നമ്മളെ സെക്കൻഡ് ചാനലത്തെ ഫസ്റ്റത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത്തെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കമൻറ്റ് അടിക്കാനായിട്ട് മറക്കണ്ട. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് മറക്കണ്ട. ബീറ്റകളെ കുറച്ചും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ട്രാവൽ വ്ളോഗ്, ചെറിയ ചെറിയ ഫുഡ് വ്ളോഗ് അതൊക്കെ ഈ ചാനലിലായിരിക്കും കിട്ടുക. അപ്പോൾ അതൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.